നമസ്കാരം. തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പ് ജനങ്ങൾക്ക് തെറ്റുതിരുത്താനുള്ള സൗഭാഗ്യ നിമിഷമാണെന്ന് മുഖ്യമന്ത്രിയുടെ പരാമർശത്തിൽ പ്രതികരിച്ച് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും എത്തി. മുഖ്യമന്ത്രിയുടെ പ്രസ്താവന നിന്ദ്യമാണ്. കേരളം അപമാന ഭാരതത്താൽ തല കുനിച്ചു നിൽക്കുകയാണ്. മുഖ്യമന്ത്രി സ്ഥാനത്തിരുന്ന് പറയാൻ പാടില്ലാത്തതാണ് അദ്ദേഹം പറഞ്ഞത്. നിയമസഭയിൽ യു ഡി എഫിന്റെ കുന്തമുനിയായിരുന്നു പി ടി തോമസ്. ആ വിരോധം വച്ചാണ് മുഖ്യമന്ത്രിയുടെ പരാമർശമെന്നും പ്രതിപക്ഷ നേതാവ് ചൂണ്ടിക്കാണിച്ചു. കെ വി തോമസിനെ എൽ ഡി എഫ് പരിപാടിയിൽ സ്വീകരിച്ചതിലും മുഖ്യമന്ത്രിക്കെതിരെ രൂക്ഷ വിമർശനമാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉന്നയിച്ചത്. മുഖ്യമന്ത്രി കുലംകുത്തികളെ ഷാൾ അണിയിച്ച് സ്വീകരിക്കുന്നു. കെ വി തോമസിനോട് കോൺഗ്രസ് പ്രവർത്തകർക്ക് അവജ്ഞയും പുച്ഛവുമാണ്. അതേ അവജ്ഞയോടും പുച്ഛത്തോടുമാണ് സി പി എം പ്രവർത്തകരും അദ്ദേഹത്തെ സ്വീകരിക്കുന്നത്. സന്തോഷത്തോടെയാണ് കെ വി തോമസിനെ യാത്രയാക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കെ വി തോമസ് പോയതുകൊണ്ട് കൂടുതൽ വോട്ടുകൾ കിട്ടും. ഞങ്ങൾ അനുഭവിച്ചത് സി പി എം അനുഭവിക്കട്ടെ. കേരളത്തിലെ മനുഷ്യരുടെ പൊതുബോധത്തെ വെല്ലുവിളിച്ചുകൊണ്ടാണ് കെ വി തോമസ് പോയത്. അതിന്റെ തിരിച്ചടി എൽ ഡി എഫിനുണ്ടാകും. അത് ഞങ്ങൾക്ക് അനുകൂലമാകുമെന്നും വി ഡി സതീശൻ പറഞ്ഞു. മുഖ്യമന്ത്രിയുടെ പ്രസ്താവനയ്ക്കെതിരെ ഇന്നലെ തന്നെ കെ പി സി സി വൈസ് പ്രസിഡന്റ് വി ടി ബൽറാമും രംഗത്ത് വന്നിരുന്നു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി രാഹുൽ മാങ്കൂട്ടത്തിൽ മുൻ കെ പി സി സി പ്രസിഡന്റ് കൂടിയായ മുല്ലപ്പള്ളി രാമചന്ദ്രൻ, എറണാകുളം എം പി ഐ ബിഡൻ, തൃക്കാക്കര യു ഡി എഫ് സ്ഥാനാർത്ഥി ഉമാ തോമസ് എന്നിവരും മുഖ്യമന്ത്രിയുടെ പ്രസ്താവനയ്ക്കെതിരെ രംഗത്തെത്തിയിരുന്നു. അതേസമയം കെ വി തോമസിനെതിരെ വീണ്ടും കെ പി സി സി വർക്കിംഗ് പ്രസിഡന്റ് ടി സിദ്ദിഖും എത്തി. വയർ നിറച്ച് സത്യ കഴിച്ചിട്ടും വിശപ്പ് മാറാതെ പോയിരിക്കുന്നത് വിളിച്ചിരുത്തി സത്യ വിളമ്പാത്തിടത്താണോ എന്നാണ് ടി സിദ്ദിഖ് പരിഹസിച്ചത്. കഴിഞ്ഞ വർഷം ഡിസംബറിൽ എറണാകുളം ഡി സി സി സംഘടിപ്പിച്ച കേരള വിരുദ്ധ സമര പ്രഖ്യാപന കൺവെൻഷന്റെ ചിത്രവും അദ്ദേഹം ഇതിനൊപ്പം പങ്കുവച്ചു. ഡി സി സിയുടെ സമര പ്രഖ്യാപന കൺവെൻഷനിൽ പങ്കെടുത്ത് കേരളിനെതിരെ സംസാരിച്ചിരുന്നു. സംസ്ഥാനത്ത് 2 ലക്ഷം കോടിയുടെ ബാധ്യത ഉണ്ടാക്കുന്ന പദ്ധതി എന്നാണ് അന്ന് പറഞ്ഞത്. കൊച്ചി മെട്രോ കൊണ്ടുവരാൻ ഉമ്മൻചാണ്ടിയുടെ നേതൃത്വത്തിൽ കോൺഗ്രസും യു ഡി എഫും ആവശ്യമായ ചർച്ചകളും മുന്നൊരുക്കങ്ങളും നടത്തി. എന്നാൽ പിണറായി വിജയൻ യാതൊരു മുന്നൊരുക്കങ്ങളും നടത്താതെ കേരളത്തെ നമ്പർ 1 ദുരന്തത്തിലേക്ക് തള്ളിവിടുകയാണ് ചെയ്യുന്നത്. ഇതായിരുന്നു അന്ന് അദ്ദേഹം പറഞ്ഞത്. ഇന്നത് മാറ്റി പറയുകയാണ് കെ വി തോമസ് എന്നും ടി സിദ്ദിഖ് പറഞ്ഞു. ഇതേ സാഹചര്യത്തിലാണ് വീണ്ടും കെ വി തോമസിനെ എൽ ഡി എഫ് പരിപാടിയിൽ സ്വീകരിച്ചതിലും മുഖ്യമന്ത്രിക്കെതിരെയുമായ വിമർശനം ഉന്നയിച്ച പ്രതിപക്ഷ നേതാവും എത്തിയത്. കാരണം മുഖ്യമന്ത്രി എന്നും കുലക്കുത്തികളെ ഷാൾ അണിയിച്ചുകൊണ്ട് സ്വീകരിക്കുകയാണ് ചെയ്തത്. അതാണിപ്പോൾ ഏറ്റവും ഒടുവിലും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കെ വി തോമസിനോട് കോൺഗ്രസ് പ്രവർത്തകർക്ക് പുച്ഛം മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ സി പി എം പ്രവർത്തകർക്കും അദ്ദേഹത്തോട് പുച്ഛം മാത്രമേ ഉണ്ടാക്കുകയുള്ളൂ എന്നും വി ഡി സതീശൻ പ്രതികരിച്ചു. Like and subscribe to Channel Kerala. Channel Kerala, a channel by NBC Broadcasting.